ഹായ് ഫ്രണ്ട്സ്, എമിഡോ ബ്ലോഗ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ചർച്ച ചെയ്യാൻ വന്നിരിക്കുന്ന വെച്ചാൽ ഇവളെ കുറിച്ചിട്ടാണ്. ഇതാണ് നമ്മുടെ പോപ്പി. ഇവള് ലാബ്രഡോർ റിട്രീവർ ആണ്. അപ്പൊ ഇവൾക്കും എനിക്കും നേരിട്ട ഒരു അനുഭവം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാന്ന് വിചാരിച്ചു. അപ്പൊ നിങ്ങൾ ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പമുള്ള ബെൽ ബട്ടൺ കൂടി ഇനേബിൾ ചെയ്യണം. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കുകയും വേണം. ഞാൻ ഇവനെ പരിചയപ്പെടുത്താൻ അവന് വിഷമാവുമല്ലെങ്കിൽ, ഇതാണ് ഡോണ്. ഞങ്ങളുടെ ഡോണുട്ട് എൻ്റെ വീഡിയോ മുമ്പ് കണ്ടിട്ടുള്ളവരാണെങ്കിൽ നിങ്ങൾക്കറിയാം ഇവരെല്ലാവരെയും. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. നമ്മുടെ പോപ്പിക്കുട്ടനെ 2.5 വയസ്സായിട്ടുള്ളൂ. അവരുടെ ഫസ്റ്റ് ഡെലിവറി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു, 3 ഉണ്ണികളായിരുന്നു. അപ്പോൾ അതിനുശേഷം ആള് അത്യാവശ്യം കുഴപ്പമില്ലാണ്ട് ഞങ്ങൾ മണ്ണിലൊക്കെ കളിക്കും. ഞാൻ എത്ര പറഞ്ഞാലും എൻ്റെ പിള്ളേരെ ഏതാണെന്ന് ചോദിക്കില്ല, കാരണം അവർക്ക് മണ്ണ് എന്ന് പറഞ്ഞാൽ ജീവനം. അപ്പം എനിക്കറിയാം മണ്ണ്, നമ്മൾ മണ്ണിൽ നമുക്കറിയാം കുട്ടികൾ ഇവർ കളിച്ചു കഴിഞ്ഞാൽ ചെറുതായിട്ട് സ്കിൻ ഡിസീസ് ഉണ്ടാവും, വികൃതിയാണ് കേട്ടോ അവരതുകൊണ്ടാണ്. അപ്പോൾ ഇവന് ചെറുതായിട്ട് ഒരു ദിവസം ഞാൻ നോക്കുന്ന സമയത്തുണ്ട് ഇങ്ങനെ കാലിൻ്റെ അടിഭാഗത്ത് ഇങ്ങനെ കിടന്ന് ചൊറിയുന്നുണ്ട് പോപ്പി. അപ്പോൾ ഞാൻ ഉടനെ തന്നെ കിസ്കിൻ, നമ്മുടെ പ്രധാന മരുന്ന് കിസ്കിൻ, അപ്പോൾ അത് ഞാൻ തേച്ച് കൊടുത്തു. അപ്പോൾ അത് മാറി. പിന്നെ അതിന് ശേഷം കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ വീണ്ടും ഇതുപോലെ തന്നെ അവിടെ ചൊറിയുന്നു. അപ്പോൾ ഞാൻ കൂടുതലായിട്ട് നോക്കിയപ്പോൾ അവിടെ ഇങ്ങനെ ചെറിയ റാഷസ് പോലെ കാണാനുണ്ട്, ഇങ്ങനെ പാട് പോലെ കാണുന്നുണ്ട്. അപ്പം ഞാൻ വീണ്ടും അവളെ ഒന്ന് നല്ലപോലെ വാഷ് ചെയ്ത് മരുന്നൊക്കെ തേച്ചപ്പോൾ അത് മാറി. പക്ഷെ പിന്നീട് വീണ്ടും കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഇതിങ്ങനെ ഇടയ്ക്ക് വന്നുകൊണ്ടിരിക്കും. അപ്പം ഞാൻ നമുക്ക് ഇവിടെ വീട്ടിൽ വരുന്നൊരു ഡോക്ടറുണ്ട്, ഞങ്ങളുടെ സ്വന്തം ഡോക്ടറാണ്, ഇവരുടെ സ്വന്തം ഡോക്ടറങ്ങൾ അനിൽ ഡോക്ടറാണ്. അപ്പം ഞാൻ അനിൽ ഡോക്ടറെ വിളിച്ചു പോകാൻ, ഡോക്ടർ വീട്ടിലേക്ക് വന്നു. ഡോക്ടർ പറഞ്ഞു എന്താണ് താൻ എന്തിനാ ഫീൽ ചെയ്യണേ, ഞാൻ പറഞ്ഞു ഇവർക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ എനിക്ക് ഫീലിംഗ് തന്നെയാണ്, കാരണം ഇവർ പട്ടികളല്ല, ഇത് എൻ്റെ മക്കളാണ്, എൻ്റെ അല്ല എൻ്റെയും വൈദ്യു ചേട്ടൻ്റെയും സ്വന്തം മക്കളാണ് ഇവരെ. അപ്പോൾ ഇവർക്ക് കുഞ്ഞൊരു അസുഖം വന്നാൽ ഞങ്ങൾക്ക് താങ്ങില്ല. അപ്പോൾ ഞാൻ ചോദിച്ചു, ഡോക്ടർ ഞാൻ അത്രയും ഇവളെ കെയർ ചെയ്യുന്നുണ്ട്, അത്രയും ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്, പിന്നെ എന്താ വിട്ട് ഇങ്ങനെ പറ്റിയേ? ഡോക്ടർ പറഞ്ഞു അത് ചിലപ്പോൾ ഈ കുറുമ്പ് മണ്ണിലൊക്കെ കളിക്കുമ്പോൾ ഇടയ്ക്ക് അങ്ങനത്തെ സ്കിൻ ഡിസീസ് വരുമല്ലോ എന്ന് പറഞ്ഞു, താൻ പേടിക്കണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഡോക്ടർ പറഞ്ഞ ട്രീറ്റ്മെൻറ്റുമായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോയി. അങ്ങനെ ട്രീറ്റ്മെൻറ്റ് മുന്നോട്ട് പോകുന്നതിന് ഏതെങ്കിലും അവളുടെ കുറയാണ് കേട്ടോ, ആ ട്രീറ്റ്മെൻറ്റുമായിട്ട് നമ്മളിങ്ങനെ മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ ആ സമയത്ത് പപ്പി ട്രീറ്റ്മെൻറ്റായിട്ട് മുന്നോട്ട് പോകുന്ന സമയത്താണ് ചെറിയ ചെറിയ കോംപ്ലിക്കേഷൻസ് ഇവൾക്ക് വരുന്നുണ്ട്. കോംപ്ലിക്കേഷൻ വേറെ ഒന്നുമല്ല, മൊത്തം മുടി പൊഴിഞ്ഞു പോയി, ഒന്നുമില്ല. അതായത് ഇപ്പൊ കാണുന്ന പോലെ ഒന്നുമില്ല, അവിടെ ഒന്നുമില്ല, ഫുൾ എന്ന് പറയാ സ്കിന്ന് മാത്രം, ഒരു രോമം പോലും ഇല്ലാത്തൊരു അവസ്ഥ. അപ്പോൾ ഞങ്ങൾക്ക് എനിക്ക് ഒത്തിരി അതിലേറെ വിഷമം വരിക, കാരണം വെച്ചാൽ അവളെ നല്ല കാണാൻ നല്ല ഭംഗിയും ക്യൂട്ടായിരുന്നു മോള്, മുടിയൊന്നും ഇല്ലാത്തൊരവസ്ഥ. പക്ഷെ ഞങ്ങൾ ഇപ്പോൾ പ്രതീക്ഷ കൈവിട്ടില്ല, ഞങ്ങൾ തൊട്ടൊക്കെ തൊട്ടൊക്കെ പിന്നാലെയുണ്ട് കേട്ടോ. അങ്ങനെ ട്രീറ്റ്മെൻറ്റ് മുന്നോട്ട് പോകണം. ഇപ്പോൾ ആൻറ്റിബയോട്ടിക് ഉണ്ട്, പിന്നെ അതുപോലെ തന്നെ അവൾക്ക് ഒരു പ്രത്യേകതരം ഷാമ്പു ഡോക്ടർ പറഞ്ഞിരുന്നത് ഡോണിട്ടാ, അമ്മ അഞ്ചാണ് ഡോണിട്ടിന് ഭയങ്കര കുശുമ്പ് കൂടുതലാണ് കേട്ടോ, അതാണ് ഒന്നും വിചാരിക്കരുത്. അമ്മയുടെ മോൻ അമ്മയുടെ മോൻ അമ്മയുടെ മോൻ അമ്മ. അങ്ങനെ നമ്മൾ ആ ഷാമ്പു ഉപയോഗിച്ച് കുളിപ്പിച്ചു. ഞാനിത് കഴിഞ്ഞിട്ട് പറഞ്ഞാലോ കേട്ടോ ഏതാ ഷാമ്പു യൂസ് ചെയ്തതെന്ന്. പിന്നെ അതുപോലെ തന്നെ ഒരു ഓയിൽ, അത് അവരുടെ സ്കിന്നിൽ നല്ലപോലെ അപ്ലൈ ചെയ്തിട്ട് 1.5-2 മണിക്കൂറിന് ശേഷം കുളിപ്പിക്കുക. പിന്നെ ഒരു നമുക്കൊരു സ്പോട്ട് ഓണർ പോലത്തെ ഒരു ഡേമി സ്പോട്ട് എന്ന് പറഞ്ഞിട്ടൊരു ഇതുണ്ടായിരുന്നു. അങ്ങനെ ഇതൊക്കെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, നമ്മൾ എന്താ പറയുക, നമ്മുടെ മാക്സിമം നമ്മുടെ കുഞ്ഞിനെ എന്താ പറയുക തിരിച്ചു കൊണ്ടുവരാൻ, അവളുടെ പഴയ ആ ഒരു ഭംഗിയിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ ഒരു ദിവസം ഹസ്ബൻഡിൻ്റെ ഒരു കൂട്ടുകാരൻ വീട്ടിലേക്ക് വന്നു, വീട്ടിലേക്ക്. അപ്പോൾ ആള് വീട്ടിലേക്ക് വന്ന സമയത്ത് ഞാൻ ഇവൾക്ക് മരുന്ന് വെച്ചു കൊടുക്കും, ചെറിയൊരു ഇതുണ്ട് കേട്ടോ അവള് സൗണ്ട് ഉണ്ടാക്കുന്നത്. ആള് ഇപ്പത്തെ വഴിക്ക് ചോദിക്കാണ്, നിനക്കൊന്നും വേറെ ഒരു പണിയില്ല മോളെ, അതിനൊക്കെ വല്ല തെരുവിലേക്ക് ഇറക്കി വിട്. എനിക്ക് എൻ്റെ പ്രിയ കൂട്ടുകാരെ, എനിക്കതൊക്കെ എട്ടപ്പുണ്ടല്ലോ, സത്യം പറഞ്ഞ വയസ്സിന് മൂത്തതായി പോയി. അതല്ലെങ്കിൽ ഉണ്ടല്ലോ കാരണം എന്ന് പറഞ്ഞാൽ ഒരെണ്ണം കൊടുക്കുന്ന, കാരണം അയാളെ സംബന്ധിച്ച് ഇത് വെറും നാട്ടില്ല, പക്ഷെ ഞങ്ങളുടെ മോളുണ്ടല്ലോ, ഞങ്ങളുടെ ഈ 7 മക്കൾ, അങ്ങനെ ഞങ്ങളുടെ 7 മക്കൾ 5 പെൺകുട്ടികളും 2 ആൺകുട്ടികളായിരുന്നു. അവർക്ക് അത്രയും നമ്മൾ കെയർ ചെയ്ത് നോക്കിയിട്ട് അവരുടെ ഡയലോഗ് കേട്ടപ്പോഴല്ലോ പറഞ്ഞ ദേഷ്യം നിൽക്കണില്ല, ഞാനൊന്നും മിണ്ടിയില്ലാട്ടോ. ഞാൻ അപ്പൊ ഹസ്ബൻഡ് പറഞ്ഞേടാ അത് ഞങ്ങൾ നോക്കിക്കോളാം, എന്തായാലും അവരെ ചാവാണെങ്കിലും എൻ്റെ മക്കള് ഞങ്ങളുടെ വീട്ടിൽ കിടന്നതിന് ചാവുള്ളൂ, എന്തായാലും തെരുവിൽ കിടന്ന് ചാവാൻ ഞങ്ങൾ അനുവദിക്കില്ലടാന്ന് പറഞ്ഞു. അതായത് ഭയങ്കര ഷെയിം കേടായി.
അവളൊന്നും പറയാണ്ട് ഇറങ്ങിപ്പോയിട്ടാ. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, എന്റെ പ്രിയ കൂട്ടുകാരെ, നിങ്ങളുടെ വീടുകളിലൊക്കെ ഇതുപോലത്തെ അനുഭവങ്ങൾ ഉണ്ടായിട്ടുള്ളവണ്ടാവും. നമുക്ക് മാക്സിമം വരെ നോക്കാം. ഞാൻ പറയാം, സ്കിൻ ഡിസീസ് എന്ന് പറഞ്ഞാൽ ഒരു മാറാ രോഗമൊന്നുമില്ല. തുടക്കം തൊട്ട് നമ്മൾ ഇവരെ കെയർ ചെയ്യും, ഇവർക്ക് ട്രീറ്റ്മെന്റ് കൊടുക്കുകയും ചെയ്യുകയാണെങ്കിലോ പക്ക, ഞാൻ പറയണത് മാറും. ഇപ്പൊ എന്റെ പോപ്പി ഒത്തിരി മാറിപ്പോയി, കംപ്ലീറ്റ്ലി മാറിയെന്നല്ല, നോക്ക് ഒത്തിരി മാറിപ്പോയില്ല, ഒരു രോമവും ഇല്ലാതെ നമ്മളെ മേത്തത്. ഇപ്പൊ നിറച്ച് രോമങ്ങളാ, ഇനി മാറാനുണ്ട്. അത് നമ്മൾ ട്രീറ്റ്മെന്റ് നടന്നുകൊണ്ടിരിക്കുക. അത് ഒരാഴ്ചയില് ഒരു സ്പോട്ടോണോ വെച്ചാണ് ചെയ്യണത്. അപ്പൊ ശ്രമിച്ചാൽ നമുക്ക് നടക്കാത്തൊന്നുമില്ല. പിന്നെ കുറെയൊക്കെ നമ്മൾ പറയില്ലേ, ലാസ്റ്റിൽ നമ്മൾ കണ്ടു അവസാനത്തിലായിട്ട് കൊണ്ടുപോയിട്ട് കുറേ ട്രീറ്റ്മെന്റ്, ഒരു കാര്യമില്ല. തുടക്കം തൊട്ട് നമ്മൾ ഇവരെ അത്രമാത്രം ശ്രദ്ധിക്കുകയാണെങ്കിൽ മാത്രമേ ഇവരുടെ എന്താ പറയുക ഓരോ ഇത് നമുക്ക് മനസ്സിലാവുള്ളൂ. ശരിക്കും നമ്മൾ ഇവരുടെ പിന്നാലെ നിൽക്കണം, നമ്മുടെ മക്കളെ പോലെ നോക്കാനായിട്ട്. അപ്പൊ ഞാൻ വേറൊരു അനുഭവം കൂടി നിങ്ങളോട് പറയാം. ഇത് വീഡിയോ ചെയ്യണം എന്ന് വെച്ചിട്ട് തന്നെയാണ്, നിങ്ങൾ സ്കിപ്പ് ചെയ്ത് പോകരുത്. കാരണം ഇത് ഒരു വീഡിയോ പ്രൊമോഷനൊന്നല്ല, ഞങ്ങളുടെ സ്വന്തം അനുഭവം പറയണത്. ഇപ്പോൾ ഞങ്ങളിവിടെ 8 വർഷത്തോളമായി ഈ മക്കളെ വളർത്തും. ഞങ്ങൾക്ക് ആദ്യം ഒരു മോളായിരുന്നു, അവൾ ക്ലോസ് ബ്രീഡ് ആയിരുന്നു. അവളുടെ പേരിലാണ് നമ്മുടെ എൻ്റെ ട്യൂഷൻ സെൻറ്റർ പോലും, ടു സ്റ്റഡി സെൻറ്റർ. അപ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാലോ എത്രത്തോളം ഞങ്ങൾ അവളെ സ്നേഹിക്കുന്നുണ്ട് എന്നുള്ളത്. ഒരു പട്ടിയുടെ പേരിൽ ട്യൂഷൻ സെൻറ്ററാണ്, ടു സ്റ്റഡി സെൻറ്റർ. ഞങ്ങൾ മോളുടെ പേര് പഗ്ഗായിരുന്നു, അവൾ പഗ്ഗ ക്ലോസ് ബ്രീഡ്. അവള് ഞങ്ങളെ വിട്ടുപോയതിന് ശേഷമാണ് ഞങ്ങള്, പിന്നെ ഇവര് ഒത്തിരി മക്കൾ, ഞാൻ പറയും അവളുടെ, നിങ്ങൾ പറയുകയാണെങ്കിൽ നമ്മളല്ല അവരുടെ രാശി എന്ന് പറയും, അവളാണ് ഞങ്ങളെ വീട്ടിൽ ഇത്രയും മക്കൾ വരാൻ കാരണം. അപ്പൊ അത്രയും കെയർ ചെയ്ത് നമ്മൾ നോക്കുന്നതാണ്. അപ്പൊ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഒരിക്കലും ഞാനിത് ഒരു വീഡിയോയിലൂടെ ഇങ്ങനെ ചില കാര്യങ്ങൾ പറഞ്ഞപ്പോണ്ട് ഇൻസ്റ്റാഗ്രാമിലൂടെ ഒരു കമന്റ് വന്നിരിക്കാം, നിങ്ങൾക്ക് മക്കളില്ലാത്തതുകൊണ്ട് നിങ്ങൾക്ക് അതിന്റെ വില അറിയില്ല, നിങ്ങൾ ഈ പട്ടിയോളം കെട്ടിപ്പിടിച്ചിരുന്നോളെ. എന്റെ പ്രിയ സുഹൃത്തുക്കളെ, ഓരോ ഭാര്യയും ഭർത്താവും അല്ലെ, അവരുടെ ഉള്ളില് എനിക്ക് തോന്നുന്നു ഒരു 99% ദമ്പതികൾക്കും കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ അവരുടെ രക്തത്തിൽ ഒരു കുഞ്ഞ് ജനിക്കണം എന്ന് ആഗ്രഹം ഉണ്ടാവില്ലേ. ഞങ്ങളും അതുപോലെ തന്നെയാ, ഞങ്ങൾക്ക് ഒത്തിരി ആഗ്രഹമുണ്ട്, ഇപ്പോഴും ആഗ്രഹമുണ്ട് ഞങ്ങൾക്കൊരു കുഞ്ഞ് വേണമെന്ന്. പക്ഷെ എന്താ പറയാ, എന്തോ ദൈവത്തിനൊരു പദ്ധതിയുണ്ട്, ഞങ്ങൾക്ക് ദൈവം തന്നില്ല. പക്ഷെ ഞങ്ങൾ ആ സങ്കടം ഞങ്ങൾ മറക്കുന്നത് ഈ മക്കളിലൂടെയാ എന്ന് വിചാരിച്ച് ഇവരെ തെരുവിൽ കൊണ്ടിട്ടോ, അല്ലെങ്കിൽ എന്താ പറയാ, ഇവരിവിടെ വളരുന്നത് ശരിക്കും മക്കള് വളർന്ന പോലെ തന്നെയാ. ഞങ്ങള് പുലർച്ചെ 4-5 മണിയാകുമ്പോ ഞങ്ങൾ എഴുന്നേൽക്കും, ഇവരുടെ കാര്യങ്ങൾ കഴിഞ്ഞിട്ടേ ബാക്കിയുള്ളൂ. ഞാനിപ്പോ ട്യൂഷൻ എടുക്കുന്നുണ്ട്, ഒത്തിരി കുഞ്ഞുങ്ങൾ പഠിക്കാൻ വരുന്നുണ്ട്, അതിന് മുമ്പ് ഞാൻ ഇവരുടെ കാര്യങ്ങളൊക്കെ ചെയ്യും. ഒരു റൂമികളായാലൊക്കെ അതിന്റെ ആ ഒരു എന്താ പറയാ സ്നേഹം ഞങ്ങൾ അനുഭവിക്കുന്നുണ്ട്. ഇവര് ഞാൻ ഇപ്പോഴും പറയും, ഇവര് ഞങ്ങളെ അപ്പ അമ്മ എന്ന് വിളിക്കണില്ലാന്നുള്ളൂ, അത്രയ്ക്കും ഒരു ആത്മബന്ധാണ്. അപ്പൊ ഞാൻ പറയും, ഇങ്ങനത്തെ ഒരു കമന്റുകൾ പറയുമ്പോണ്ടല്ലോ എന്റെ കൂട്ടുകാരെ നെഞ്ചങ്ങോട്ട് പൊട്ടും. അപ്പൊ ദയവ് ചെയ്ത് അങ്ങനെയുള്ള കമന്റുകളൊക്കെ ഞങ്ങളോട് മാത്രമല്ല വേറെ ആരോടും ചെയ്യരുത്. നമ്മളൊക്കെ ജീവിച്ച് പൊക്കോട്ടെ, നമ്മളൊരാളെയും ഒരു പരാതി പോലും പറയുന്നില്ല, അല്ലെങ്കിൽ ഒരാളെയും നമ്മൾ ഹനിക്കാൻ വരുന്നില്ല. ഞങ്ങൾ ഞങ്ങളുടെ സന്തോഷങ്ങൾ നിങ്ങളുടെ വീഡിയോയുമായിട്ട് പങ്കുവയ്ക്കുന്നു. നിങ്ങൾക്ക് കാണാൻ താല്പര്യമുള്ളവർ കാണാം, അല്ലെങ്കിൽ കളഞ്ഞോ, നിങ്ങൾ വിട്ട് കളഞ്ഞോ, അതല്ലാതെ നിങ്ങൾക്ക് മക്കളുള്ള എൻ്റെ വില അറിയില്ല, നിങ്ങൾക്ക് മക്കളില്ലാത്തതുകൊണ്ട് നിങ്ങൾ പട്ടീനെ കൊണ്ട് നടക്കണമെന്നൊന്ന് പറയാൻ, അത് പറയാൻ നിങ്ങൾക്ക് യാതൊരു അവകാശമില്ല. അത് പറയുന്നവരെ ഉള്ളുകൊണ്ട് ചിന്തിച്ചു നോക്കുക, നിങ്ങൾക്കാണ് ഈ അവസ്ഥ വന്നിരുന്നെങ്കിൽ നിങ്ങൾ പട്ടീനെല്ലാം വളർത്തുക, നിങ്ങൾ എന്തൊക്കെ ചെയ്ത് കൂട്ടാന്നുള്ളത് നിങ്ങൾക്ക് തന്നെ അറിയാൻ പറ്റില്ല. അപ്പൊ ഞാൻ ഈ രണ്ടനുഭവങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യണം വിചാരിച്ചു. പക്ഷെ ഞാൻ ഉറപ്പിച്ച് പറയാണ്, ഞാനും എൻ്റെ ഹസ്ബൻഡും ഞങ്ങളുടെ കാലം കഴിയുവോളം, ഞങ്ങളുടെ കാലം നമുക്ക് പറയാൻ പറ്റില്ല, ഞങ്ങളുടെ കാലം കഴിയുവോളം ഞങ്ങളുടെ മക്കൾക്ക് ഒരു കുറവില്ലാണ് നിങ്ങൾ വളർത്തുക. അത് നിങ്ങൾക്ക് ഞങ്ങളുടെ വീഡിയോയിലൂടെ, മുന്നത്തെ വീഡിയോയിലൂടെ കാണാം, ഇനി അങ്ങോട്ട് നിങ്ങൾക്ക് കാണാം. അപ്പോൾ ഒത്തിരി പേര് നമ്മളോട് ഒരുപാട് സംശയങ്ങൾ ചോദിക്കും, ചേച്ചി നമുക്ക് എന്താ ചെയ്യാൻ പറ്റുക, ഉണ്ണിക്ക് ഇങ്ങനെയാണ്. എനിക്ക് വരുന്ന കമൻറ്റുകൾക്കൊക്കെ ഞാൻ റിപ്ലൈ, വല്ലതും ഒന്നോ രണ്ടോ ഞാൻ ചിലപ്പോൾ എന്തെങ്കിലും തിരക്ക് കാരണം റിപ്ലൈ തരാതെ ബാക്കി എല്ലാവർക്കും ഞാൻ റിപ്ലൈ കൊടുത്തിട്ടുണ്ട്. എനിക്ക് ഒന്നേ നിങ്ങളോട് പറയാനുള്ളൂ, ഒരു എന്താ പറയാ പെറ്റ് മദർ അല്ലെങ്കിൽ ഇവരുടെ സ്വന്തം അമ്മ എന്ന് പറയുന്ന നിലയ്ക്ക് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങളുടെ വീട്ടില് നിങ്ങളൊരു ഡോഗിനെ വളർത്തുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് നിങ്ങളെ അവരെ ശ്രദ്ധിക്കുക. അവർക്ക് എന്തൊക്കെ മാറ്റങ്ങളാണ് വരണെന്നുള്ളത് അറിയണമെങ്കിൽ നമ്മൾ ഇവരെ കൂടുതലായിട്ട് സ്നേഹിക്കും കെയർ ചെയ്യുമ്പോഴേ അറിയുള്ളൂ. ഒത്തിരി സുഹൃത്തുക്കൾ എനിക്ക് യൂട്യൂബിലൂടെ കിട്ടിയിട്ടുണ്ട്, ഇപ്പോഴും എന്തെങ്കിലും സങ്കടം ഉണ്ടാകുമ്പോൾ അവരുടെ കമന്റൊക്കെ നമുക്ക് വായിക്കുമ്പോൾ ചേച്ചി വിഷമിക്കണ്ട, അല്ലെങ്കിൽ ഇൻസ്റ്റഗ്രാമിലൂടെ ഒത്തിരി പേര് കമന്റ് അയച്ചു പറയും, ചേച്ചി എന്തിനാ വിഷമിക്കണേ, ഞങ്ങളൊക്കെ ഇല്ലേ ചേച്ചി, ചേച്ചിയെ ഞങ്ങൾക്കറിയാം, ചേച്ചിയെ ഞങ്ങൾ നേരിട്ട് കണ്ടിട്ടില്ല ചേച്ചിനെ, പക്ഷേ ചേച്ചിയുടെ കയ്യിലുണ്ടല്ലോ അറിയാം, ചേച്ചിയുടെ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് എന്താ പറയുക പോസ് ചെയ്തിണ്ടാക്കുന്നൊന്നല്ല. അപ്പോൾ എൻ്റെ സ്വന്തം അനുഭവങ്ങളാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവരുടെയും പ്രാർത്ഥനയും സപ്പോർട്ട് ഉണ്ടാവാം. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ കൂടുതൽ വിശേഷങ്ങളായിട്ട് വരാം. അപ്പോൾ എല്ലാവരോടും ബൈ ബൈ. കിസ്കിന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, അത് ആദ്യത്തെ സ്റ്റെപ്പ്. അതിനുശേഷം ഡോക്ടർ നമുക്കൊരു ആൻറ്റിബയോട്ടിക് എഴുതി തന്നു. പിന്നെ ഡേം സ്പോട്ട്, ഇത് നമ്മൾ സ്പോട്ടോൺ ട്രീറ്റ്മെന്റ് ഇല്ലേ, ഇപ്പൊ ഈ പാൻഷെള്ള് ഇതിനൊക്കെ വേണ്ടി നമ്മൾ സ്പോട്ടോൺ കൊടുക്കില്ലേ, അതുപോലത്തെ മറ്റൊരു സ്പോട്ടാണ് ഇത്, ഡേം സ്പോട്ട് എന്നാണ് പറയാം. ഇതിന് 4 പിപ്പറ്റാണ് ഉള്ളത്, കാരണം ഇവിടെ സൈസ് കൂടിയ കാരണം. ഇതിന് റേറ്റ് വരുന്നത് 1000 രൂപയാണ്. പക്ഷെ ഞാൻ പറയട്ടെ, വളരെയധികം ഇഫക്റ്റീവ് ആയിട്ടുള്ള, അതായത് സ്കിൻ ഡിസീസസിനൊക്കെ ഒരു എന്താ പറയുക പ്രൊട്ടക്ഷൻ പോലെ തന്നെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സംഭവമാണ് ഈ ഡേം സ്പോട്ട്. ഒത്തിരി ഒത്തിരി അതിലെ വൈറ്റമിൻസും മിനറൽസും എന്തൊക്കെയാണ് അവരുടെ സ്കിന്നിന് കുറവുള്ളത് അതൊക്കെ കൊടുക്കാൻ പറ്റുന്ന ഒരു സ്പോട്ടോണാണ്. തുറന്ന് കാണിച്ചത് നമുക്ക്,
ഇങ്ങനത്തെ ഒരു പിപ്പറ്റാണ് ഇതുള്ളത്. നമ്മളിത് കട്ട് ചെയ്ത് ഫുള്ളായിട്ട് അവളുടെ ബോഡിയിൽ ഒഴിച്ചു കൊടുക്കുന്നു. നമുക്കിപ്പോൾ വൺസ് ഇൻ എ വീക്കാണ് നമ്മളിത് യൂസ് ചെയ്യുന്നത്. ഇനി അടുത്തതായിട്ട് അവൾക്ക് ഡോക്ടർ ചെയ്ത് തന്ന ഷാമ്പു ആണ് കൊനാസെബ് എന്ന് പറയുന്നത്. ഒരു റെഡ്ഡിഷ് അത്ര സ്മെല്ലൊന്നും പറയാനായിട്ടില്ല. ഒരു പിങ്കിഷ് കളറാണിത്. അപ്പോൾ ഇത് നമ്മൾ ഈ കുളിപ്പിക്കുമ്പോൾ ഈ ഷാമ്പു യൂസ് ചെയ്യും. ഞാൻ വേറെ ഷാമ്പൂസ് യൂസ് ചെയ്തിരുന്നു. ഡോക്ടർ പറഞ്ഞു ഇങ്ങനത്തെ സ്കിൻ ഡിസീസസ് ഒക്കെ വരുമ്പോൾ ഈ ഷാമ്പു യൂസ് ചെയ്യണം എന്ന് പറഞ്ഞു. അപ്പോൾ കൊനാസെബ് കേട്ടോ. ഇനി ഞാൻ ഇതിന് വേണ്ടിയിട്ട് ഒരു വീഡിയോ ചെയ്യാമെന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. എന്താ പറയുക, വാക്കില്ല ഇത് പറയാനായിട്ട്. ഫ്ലമാറ്റിക് പ്രോ സ്കിൻ ഓയിൽ എന്ന് പറയുക. അതായത് ശരിക്കും ഒരു എണ്ണ തേച്ച് കൂടി. അപ്പൊ അവർക്ക് എന്താ പറയുക, ഈ പാൻ അല്ലെങ്കിൽ ചെല്ല് തുടങ്ങിയ സംഭവങ്ങളൊക്കെ കടിച്ചിട്ടും മറ്റേ മണ്ണിൽ കളിച്ചിട്ടും അങ്ങനെ എങ്ങനെയൊക്കെ അവർക്ക് സ്കിൻ ഡിസീസ് വരാം. അപ്പൊ അവരുടെ നാച്ചുറൽ ഓയിലാണ് അവരുടെ ശരീരത്തിൽ. അതായത് സ്കിൻ ഡ്രൈ ആയി മാറുകയാണ്. സ്കിൻ ഡിസീസ് വരുന്നതിന് വലിയൊരു ലക്ഷണം തന്നെ സ്കിൻ ഡ്രൈ ആയി മാറും. അപ്പൊ ആ ഡ്രൈ മാറുന്നത് മാറ്റാനായിട്ട് അവർക്ക് എന്താ പറയുക, എപ്പോഴും ഒരു ഓയിലി എഫക്റ്റ് കിട്ടാനൊക്കെ ആയിട്ട് ഉപയോഗിക്കുന്നതാണ്. അപ്പൊ ഇതിലെ ഒരു നാച്ചുറൽ ഓയിലാണ് കേട്ടോ, നമ്മൾ നാച്ചുറൽ ഇൻഗ്രീഡിയൻസ് ചേർന്നിട്ടുള്ളതാണ്. അതുപോലെ തന്നെ വേപ്പ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം വേപ്പ്. ഡോഗ്സിനെ സംബന്ധിച്ച്, ഡോഗ്സിനെ മാത്രമല്ല നമുക്ക് എല്ലാവർക്കും ഒത്തിരി പ്രയോജനമുള്ളതാണ് വേപ്പ്, ആരി വേപ്പ് എന്ന് പറയുന്നത്. അപ്പൊ അതിന്റെ കണ്ടന്റ് ഇതിലുണ്ട്. പിന്നെ അതുപോലെ തന്നെ യൂക്കാലിപ്സിന്റെ അപ്പൊ ആ ഒരു സ്മെല്ല് കാരണം മറ്റാൾക്കാർ ഈ കൊതുക് അങ്ങനത്തെ ഐറ്റംസ് ഒന്നും വല്ലാതെ അവരെ ബാധിക്കില്ല. അപ്പോൾ ഇതോ എല്ലാം കൂടി ചേർന്ന ഇത് തേച്ചിട്ട് ഡോക്ടർ പറഞ്ഞത് സാധാരണ 1.5 മണിക്കൂറാണ്. പക്ഷെ പോപ്പി മോൾക്ക് ഒരു 2 hours തേച്ച് എണ്ണയൊക്കെ തേച്ച് നമ്മൾ നിർത്തും. അതിനുശേഷം അവർ നക്കാനോ അല്ലെങ്കിൽ പൊതുവേ അതിനോട് താല്പര്യം നക്കാൻ കുറച്ച് കുറവായിരിക്കും. മണ്ണിൽ കളിക്കാണ്ട് നമ്മൾ കുറച്ച് നേരം അവിടെ കുട്ടിലോ എവിടെയെങ്കിലും ഒക്കെ ശ്രദ്ധിച്ച് കെട്ടിയിട്ട് അതിനുശേഷം നമ്മൾ ഈ ഷാമ്പു ഉപയോഗിച്ച് കുളിക്കാൻ ചെയ്യാം. ഇനി ഈ നമ്മൾ പിപ്പറ്റ് യൂസ് ചെയ്യുമ്പോൾ 48 മണിക്കൂറിന് മുമ്പും 48 മണിക്കൂറിന് ശേഷവുമാണ് നമ്മൾ കുളിപ്പിക്കുന്നത്. അപ്പൊ ഇതൊക്കെയാണ് അവളുടെ ട്രീറ്റ്മെന്റ്. ഈ ട്രീറ്റ്മെന്റും പിന്നെ ആന്റിബയോട്ടിക്കിന്റെ ടാബ്ലറ്റ്, ഇത് കഴിഞ്ഞു. ആന്റിബയോട്ടിക്കിന്റെ നമ്മുടെ ടാബ്ലറ്റ് കഴിഞ്ഞു. ഇപ്പൊ ഇതാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പൊ ഇതിലൂടെയാണ് നമ്മുടെ പോപ്പി പഴയ രൂപത്തിലേക്ക് വരുന്നത്.